ഇനി കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സംബന്ധിച്ച മേഖലയെ പറ്റിയാണ് സാർ. സാർ, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കാർഷിക വിഭവങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ജനകീയ മാതൃകകൾ വിജയകരമായി നടന്നു വരുന്നുണ്ട്. സാർ, ഒരനുഭവം തൃശ്ശൂരിലെ അളകപ്പ നഗർ പഞ്ചായത്തിലെ ആമ്പല്ലൂർ വട്ടത്രാണ സർവീസ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം മഞ്ഞൾ കർഷകരെ സഹായിക്കാനായി നടത്തിയ പ്രവർത്തനങ്ങളാണ്. ഇത് മാതൃകാപരമാണ്. 2017 ജൂൺ മാസത്തിൽ കുർക്കുമിൻ കൂടുതലുള്ള 16 ടൺ പ്രതിഭാനത്തിൽപ്പെട്ട മഞ്ഞൾ വിത്ത് 52 കർഷകർക്ക് നൽകുകയും അവരത് 26 ഏക്കർ സ്ഥലത്ത് കൃഷി ഇറക്കുകയും ചെയ്തു. 6 മാസത്തിന് ശേഷം 17 ഇരട്ടിയായിട്ട് മഞ്ഞൾ വിളവെടുത്തു. മഞ്ഞൾപ്പൊടിയായും മഞ്ഞൾ വിത്തായും അത് വിപണനം ചെയ്തു. ഏക്കർ 1 60,000 മുതൽ 75,000 രൂപ വരെ ആദായം ലഭിക്കുന്ന സംരംഭമായി മാറി. സാർ, മഞ്ഞപ്പൊടിയിൽ നിന്ന് മഞ്ഞൾപ്പൊടിയിലേക്കുള്ള മാറ്റത്തിന്റെ ഈ ജനകീയ മാതൃക മറ്റിടങ്ങളിലേക്കും മറ്റുൽപ്പന്നങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിനായി സഹകരണ ബാങ്കുകളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂട്ടിയിണക്കി പദ്ധതികൾ ആവിഷ്കരിക്കും. സാർ, കേരളത്തിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ചക്കയിൽ നിന്ന് ആരോഗ്യദായകമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി 12 കോടിയോളം രൂപ വിറ്റുവരവ് നേടിയ ഒരു സ്റ്റാർട്ടപ്പിന്റെ വിജയകഥയും കഥയും നമ്മുടെ മുന്നിലുണ്ട്. പ്രീ ബജറ്റ് ചർച്ചകളുടെ ഭാഗമായി ഇത്തരം ചില സ്റ്റാർട്ടപ്പുകളുമായി ചർച്ച ചെയ്തപ്പോൾ കിട്ടിയ അനുഭവങ്ങളാണ് സാർ. ഇത്തരം സംരംഭകർക്ക് പ്രോത്സാഹനം നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ക്ലിനിക്കൽ ട്രയൽ സൗകര്യങ്ങൾ, സ്റ്റാൻഡർഡൈസേഷൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ അനുമതികൾ വളരെ വേഗത്തിൽ സംരംഭകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കും. ഉദാരമായ വ്യവസ്ഥയിൽ സബ്സിഡിയും പലിശകളോടുകൂടി വായ്പയും ലഭ്യമാക്കും. സാർ, മത്സ്യമേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന വിജയകരമായ സംരംഭങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഭക്ഷ്യേതര കാർഷിക വിഭവങ്ങളിൽ നിന്നും വികസിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സർക്കാർ പ്രോത്സാഹനം നൽകും. സാർ, പഴവർഗ്ഗങ്ങളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് എഥനോൾ ഉൾപ്പെടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പൈലറ്റ് പ്രൊജക്ട് എന്ന നിലയിൽ തിരുവനന്തപുരത്ത് കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ മരച്ചീനിയിൽ നിന്ന് എഥനോളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതിക്കായിട്ട് 2 കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായി മിഷൻ മോഡലുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. മൂല്യവർദ്ധിത കാർഷിക മിഷൻ. സാർ, കാർഷിക വിഭവങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി മൂല്യവർദ്ധിത കാർഷിക മിഷൻ രൂപീകരിക്കും. ഇതിന്റെ ഭാഗമായി 5 വർക്കിംഗ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പ്രവർത്തന തന്ത്രങ്ങൾ ആലോചിക്കും. മൂല്യവർദ്ധിത കാർഷിക മിഷന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 5 കോടി രൂപ വകയിരുത്തുന്നു. സാർ, മൂല്യവർദ്ധിത കൃഷിയും മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക മേഖലയെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഊർജ്ജസ്വലമായ ഒരു സാമ്പത്തിക എഞ്ചിനാക്കി മാറ്റുന്നതിനും സർക്കാർ ആരംഭിക്കുന്ന മൂല്യവർദ്ധിത കാർഷിക ദൗത്യത്തിന്റെ ഭാഗമായി 7 ജില്ലകളിലായി കൃഷി വകുപ്പിന് കീഴിൽ 7 അഗ്രിടെക് ഫെസിലിറ്റി കേന്ദ്രങ്ങൾ കൃഷി വകുപ്പിന്റെ കൈവശമുള്ള 5 മുതൽ 10 വരെ ഏക്കർ ഭൂമിയിൽ സ്ഥാപിക്കും. ഈ കേന്ദ്രങ്ങളുടെ നടത്തിപ്പ് ഫാർമർ കളക്ടീവുകളെ ഏൽപ്പിക്കും. കൃഷിക്കാർക്കും കൃഷി സംരംഭങ്ങൾക്കും സേവനങ്ങൾക്ക് നോ ലോസ് നോ പ്രോഫിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും നൽകപ്പെടുക. പ്രത്യേക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കുള്ള ബൾക്ക് ട്രാ പാക്കിംഗ് ഉൾപ്പെടെയുള്ള പാക്കിംഗ് സൗകര്യങ്ങൾ, പരിശോധന, സർട്ടിഫിക്കേഷൻ എന്നിവയ്ക്കുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ കേന്ദ്രത്തിൽ ലഭ്യമാക്കും. സാർ, കിഫിയുടെ കീഴിൽ അഗ്രികൾച്ചർ പാർക്കുകൾക്കായി മാറ്റിവെച്ചിട്ടുള്ള വിഹിതത്തിൽ നിന്ന് ഈ സേവന കേന്ദ്രങ്ങൾക്ക് 175 കോടി രൂപയുടെ ധനസഹായം നൽകും. സാർ, ഫുഡ് പ്രോസസ്സിംഗ് പാർക്ക്. കാർഷിക വിഭവങ്ങളുടെ സംസ്കരണത്തിനായി മൂല്യവർദ്ധനവിനുള്ള സൗകര്യങ്ങൾ കൂടുതലായി സൃഷ്ടിക്കണം. അന്തർദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വലിയ വിപണി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. കേരളത്തിന്റെ തനതായ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും വിപണനം ചെയ്യാനും സൗകര്യമുള്ള 10 മിനി ഫുഡ് പാർക്കുകൾ വ്യവസായ വകുപ്പിന് കീഴിൽ ആരംഭിക്കാൻ 100 കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിക്കും. സാർ, മാർക്കറ്റിംഗിനായി ഒരു കമ്പനി. മാർക്കറ്റിംഗ് ആണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരെയും വ്യവസായ വാണിജ്യ സംരംഭകരെയും സഹകരിപ്പിച്ച് കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം മെച്ചപ്പെടുത്താനായി സിയാലിന്റെ മാതൃകയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി രൂപീകരിക്കും. 100 കോടി രൂപ മൂലധനമുള്ള ഒരു മാർക്കറ്റിംഗ് കമ്പനി ആയിരിക്കും ഇത്. ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡിങ് ഗുണമേന്മ ഉറപ്പുവരുത്തൽ മാർക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള ചുമതലകൾ കമ്പനി നിർവഹിക്കും. സർക്കാരിന്റെ ഷെയറിനായിട്ട് ഈ പദ്ധതിക്കായിട്ട് ഈ വർഷം തന്നെ 20 കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, പ്ലാന്റേഷൻ മേഖല. സാർ, പ്ലാന്റേഷൻ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വലിയ ഇടപെടലുകൾ ആവശ്യമാണ്. ആസിയാൻ കരാറിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും ഇറക്കുമതി നിയന്ത്രിക്കാനും വേണ്ട നടപടികൾക്കായുള്ള ശ്രമങ്ങൾ നമുക്ക് കൂട്ടായി തുടരണം. സാർ, പ്ലാന്റേഷൻ